ദുബായ് മാർത്തോമ പള്ളി തട്ടിപ്പ് കൂടുതൽ ഇരകൾ രംഗത്ത്. ദുബായ് മാർത്തോമ പള്ളി ഇടവകയിൽ തയ്യൽ തൊഴിലാളിയായ ട്രസ്റ്റി 85 ലക്ഷം രൂപ തട്ടിയ വാർത്ത ഐ2ഐ ന്യൂസ് കുവൈറ്റ് വികാരിയുടെ കോടികളുടെ തട്ടിപ്പിന് ശേഷം ദുബായ് ട്രസ്റ്റിയുടെ ലക്ഷങ്ങളുടെ വെട്ടിപ്പ് എന്ന തലക്കെട്ടിൽ ഓഗസ്റ്റ് 17 വാർത്തയായി നൽകിയിരുന്നു. ഈ വാർത്ത ഞങ്ങൾ പുറത്തുവിട്ടതോടെ തട്ടിപ്പിനിരയായ നിരവധി പേരാണ് ഇപ്പോൾ പരാതിയുമായി വികാരിയെ സമീപിച്ചിരിക്കുന്നത് എന്നാണ് വിവരം. പള്ളിയിൽ നടക്കുന്ന തട്ടിപ്പുകൾക്ക് പിന്നിൽ 2019 പള്ളി ഇലക്ഷനിലൂടെ അധികാരം കരസ്ഥമാക്കിയ വൈസ് പ്രസിഡന്റ് മാത്യു സി പാഴ്മഠവും ട്രസ്റ്റിയായ എബ്രഹാം തോമസും അടങ്ങുന്ന ഒരു വൻ തട്ടിപ്പ് സംഘമാണ് എന്നാണ് ഇടവകയിലെ തന്നെ വിശ്വാസികളുടെ വാദം. ചെന്നൈ സ്വദേശിയായ മലയാളിയുടെ നേതൃത്വത്തിൽ പള്ളിയിലെ ഒരു മുൻ തട്ടിപ്പ് വീരനും കുടുംബവുമാണ് പള്ളി ഭരണം പിടിക്കുന്നതിന് അന്ന് കരുക്കൾ നീക്കിയതെന്നും മുൻകാലങ്ങളിൽ പള്ളിയിലെ പ്രയർ ഗ്രൂപ്പുകളും മറ്റും ഇടവക സംഘടനകളും ഒക്കെയാണ് പള്ളി ഭരണം നിയന്ത്രിച്ചിരുന്നതെങ്കിൽ ഇന്ന് അധികാര കൊതിമൂത്ത സ്വയം പരിശുദ്ധന്മാർ എന്ന് അവകാശപ്പെടുന്ന പള്ളിയിലെ മറ്റൊരു ഗ്രൂപ്പിന്റെ പിന്തുണയോടെ ഈ ഗ്രൂപ്പ് പള്ളിയുടെ ഭരണം ഏറ്റെടുത്തിരിക്കുകയാണെന്നും വിശ്വാസികൾ ആരോപിക്കുന്നു. 2 കൊല്ലമായി പള്ളിയിൽ വൻ തട്ടിപ്പാണ് ഈ സംഘത്തിന്റെ നേതൃത്വത്തിൽ നടക്കുന്നതെന്നാണ് വിശ്വാസികൾ തന്നെ വ്യക്തമാക്കുന്നത്. 2019-21 വരെയുള്ള ഇടവകയുടെ വൈസ് പ്രസിഡന്റ് മാത്യു സി പാഴ്മഠവും ട്രസ്റ്റിയായ എബ്രഹാം തോമസുമാണ് ഈ തട്ടിപ്പുകൾക്ക് നേതൃത്വം നൽകുന്നത്. ദുബായ് ഇടവകയിൽ വാഹനമില്ലാത്ത വിശ്വാസികൾക്കായി ഇടവകയിൽ വന്ന് ആരാധനയിൽ പങ്കെടുക്കുന്നതിന് വേണ്ടിയുള്ള വാഹന ക്രമീകരണം ഒരുക്കിയ ഫെസിലിറ്റി മാനേജ്മെന്റ് കമ്പനിയായ അൽജസീറ ട്രാൻസ്പോർട്ടിന്റെ പേരിൽ ഇന്ത്യൻ രൂപ 11 ലക്ഷമാണ് ഈ സംഘം തട്ടിയെടുത്തിരിക്കുന്നത്. അൽജസീറ ട്രാൻസ്പോർട്ട് കമ്പനിയുടെ പേരിലാണ് ക്യാഷ് ചെക്ക് ഉണ്ടാക്കി ഇത്രയും തുക ഈ സംഘം അടിച്ചുമാറ്റി എന്നതാണ് ഇപ്പോഴത്തെ പരാതി. ഇതിനു മുൻപ് 85 ലക്ഷത്തിന്റെ തിരിമറി നടന്നതാകട്ടെ ആഴ്ചകൾ തോറും ലഭിക്കുന്ന സ്തോത്ര കാഴ്ചയും മറ്റു പിരിവുകളും ബാങ്കിലിടാതെ ഭദ്രാസനത്തിൽ അടയ്ക്കേണ്ടുന്ന വിഹിതം അടയ്ക്കാതെ അടച്ചു എന്ന് കാണിക്കുകയും അതുപോലെ കോൺട്രാക്ടർമാർക്കും മെയിൻ്റനൻസുകാർക്കും കൊടുക്കേണ്ടുന്ന പണം നൽകാതെ നൽകിയതായി വ്യാജരേഖ ചമച്ചുമായിരുന്നു. പള്ളി ഭരണസമിതിയിൽ 2 ഇന്റേണൽ ഓഡിറ്റർമാരാണ് ഉണ്ടായിരുന്നത്. ഇതിൽ ഒരാളുടെയും ഓഫീസ് അക്കൗണ്ടന്റും ഓഫീസ് സ്റ്റാഫും അറിഞ്ഞാണ് ഈ തട്ടിപ്പ് നടത്തിയിരുന്നത്. ഈ തട്ടിപ്പ് പുറത്തു വന്നത് ജിജി മാത്യു എന്ന ഇന്റേണൽ ഓഡിറ്ററുടെ കണ്ടെത്തലിനെ തുടർന്നാണ്. എന്നാൽ പണം തട്ടിച്ച ട്രസ്റ്റിയെ വെള്ളപൂശുവാൻ മറ്റൊരു ഇന്റേണൽ ഓഡിറ്ററായ സജി ജോർജ് കെട്ടിച്ചമച്ച ഓഡിറ്റ് റിപ്പോർട്ടാണ് സമർപ്പിച്ചിരുന്നത്. ഇന്റേണൽ ഓഡിറ്റിംഗിൽ കണ്ടെത്തിയ സാമ്പത്തിക തിരിമറികളെക്കുറിച്ചുള്ള സജി ജോർജിന്റെ റിപ്പോർട്ടിനെ തുടർന്ന് മെത്രാപൊലീത്ത ചുമതലപ്പെടുത്തിയ ജേക്കബ് കോവൂർ കമ്മീഷൻ നടത്തിയ ഓഡിറ്റിംഗിലും മേൽപ്പറഞ്ഞ തുകയുടെ സാമ്പത്തിക തിരിമറി നടന്നിട്ടുണ്ടെന്ന് സ്ഥിരീകരിച്ചു. ഇതേ കമ്മിറ്റി തന്നെയായിരുന്നു കോവിഡിനെ തുടർന്ന് 2020-21 സാമ്പത്തിക വർഷം ചുമതലയിലും ഉണ്ടായിരുന്നത്. ഇവർ പ്രസ്തുത കാലയളവിലെ കണക്കുകളും എക്സ്റ്റേണൽ ഓഡിറ്റിംഗിന് വിധേയമാക്കാനുള്ള കൽപ്പന ഇക്കഴിഞ്ഞ 13-ാം തീയതി ഭദ്രാസന മെത്രാപൊലീത്ത നൽകുകയും ഉണ്ടായി. ഇത്രയും വലിയ തട്ടിപ്പുകൾ വെളിച്ചത്തു വന്നതോടെ നിക്കക്കള്ളിയില്ലാത്ത സ്ഥിതിയിലായി ഇടവക വികാരിയും ഭാരവാഹികളും. സാമ്പത്തിക തട്ടിപ്പുകൾ തുടർക്കഥയായ സഭയിൽ പണം പോയി എന്നല്ലാതെ ഇവരുടെ മേൽ യാതൊരു നടപടികളും ഉണ്ടാകുന്നില്ല എന്നും വിശ്വാസികൾ പറയുന്നു. ഇന്റർനാഷണൽ ന്യൂസ് ഡെസ്ക്, ഐ2ഐ ന്യൂസ്. ഐ2ഐ ന്യൂസ്, an eye for truth.